ഈ ഫിലിമിൻ്റെ എൻഡ് പോർഷനും കഴിഞ്ഞിട്ട് ക്രെഡിറ്റ്സും കാണിച്ചിട്ടും അതും കഴിഞ്ഞിട്ടും ഞാൻ ടി വിയുടെ മുന്നിൽ നിന്ന് എഴുന്നേറ്റില്ല. ഇരുന്നൂർത്ത് അങ്ങനെ കുറച്ച് നേരം ഇരുന്നാണ്ട് പോയി. ദിസ് മൂവി ജസ്റ്റ് മെസ്മറൈസ് മൂവി. എൻ്റെ മനസ്സങ്ങ് കംപ്ലീറ്റ്ലി കവർന്നു കൊണ്ടുപോയ ഒരു ഫിലിം. വിഷ്ണുവർദ്ധൻ ഡയറക്ടർ ചെയ്ത് പ്രൈം വീഡിയോസിനോട് പുറത്ത് വന്നിട്ടുള്ള ഷേർഷാ എന്ന ഫിലിമിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ റിവ്യൂ. വാട്സ് അപ്പ് വേർഡ്സ് കോഡ് ആമു ബേസ് മാർലി ഫ്രം ഡ്രീം ഇൻ ക്രൂ. സോ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. അപ്പം നമുക്ക് പ്ലോട്ട് വെച്ചിട്ട് തുടങ്ങാം. ഷേർഷാ ഒരു ബയോഗ്രഫിക്കൽ വാർ ഫിലിം. കാർഗിൽ വാറിൻ്റെ വിജയത്തിൽ വൺ ഓഫ് ദ മേജർ റീസൺ ആയിരുന്ന ക്യാപ്റ്റൻ വിക്രം ബത്ര സാറിനെ കുറിച്ചാണ് ഈ ഫിലിമിൽ ഷോക്കേസ് ചെയ്യുന്നത്. അതാണ് ഈ ഫിലിമിൻ്റെ പ്രധാന പ്ലോട്ട്. പോസിറ്റീവ്സ് പറയണ്ടേ? നമ്പർ വൺ, നരേഷൻ. ഈ ഫിലിം നല്ല ത്രില്ലിംഗ് ആണ്, നല്ല എൻഗേജിങ് ആണ്, ആൻഡ് കാണുമ്പോൾ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തരുന്ന ഒരു ഫിലിമാണ്. ആൻഡ് ക്യാപ്റ്റൻ വിക്രം ബത്ര സാറിനൊക്കെ ഡിസ്ക്രൈബ് ചെയ്യുന്ന ആ പാറ്റേണിലൊക്കെ വല്ലാത്തൊരു ഫീലും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ആൻഡ് ഈ ഫിലിമിലെ എല്ലാ ടൈപ്പുള്ള ഇമോഷൻസൊക്കെ കവറപ്പ് ചെയ്യുന്നുണ്ട്. ആൻഡ് അതൊക്കെ പ്രസൻറ്റ് ചെയ്യുന്ന രീതികളൊക്കെ അത്രയും രസമായിട്ട് ഈ ഫിലിമിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്പർ ടു, കാസ്റ്റ്. ഈ ഫിലിമിൽ സെലക്ട് ചെയ്ത ഒരാളെ പോലും തെറ്റിയിട്ടില്ല. കാരണം എല്ലാവരും അവർക്ക് കൊടുത്ത റോളിൽ അത്രയും ആപ്റ്റായിട്ടാണ് ഈ ഫിലിമിൽ എനിക്ക് തോന്നിയത്. കാരണം സിദ്ധാർത്ഥ് മൽഹോത്ര, കിയർ അഡ്വാനി, നിഖിൻ ഗിർ, രാജർജുൻ, ശിവ് പണ്ഡിറ്റ് ഇവരൊക്കെ ഈ ഫിലിമിൽ അത്രയും നിറഞ്ഞു നിൽക്കുന്നൊരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് സിദ്ധാർത്ഥ് മൽഹോത്ര വിക്രം ബത്ര ആയിട്ട് വരുമ്പോൾ ഈ ഫിലിമിൽ അത്രയും ഇമ്പാക്റ്റ് ഉള്ള ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് വിക്രം ബത്ര സാറിനെ കുറിച്ചിട്ട് അറിഞ്ഞിട്ട് ഈ ഫിലിം കാണാൻ വരുമ്പോൾ അതിൻ്റെ ഒരു 100% ജസ്റ്റിസ് സിദ്ധാർത്ഥ മൽഹോത്രയെ കൊണ്ട് തരാൻ പറ്റുന്നുണ്ട്. അങ്ങനത്തെ ഒരു പെർഫോമൻസ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. ആ റിയൽ ലൈഫ് ലെജൻഡിനെ ഈ ഫിലിമിൽ അത്രയും നന്നായിട്ട് തന്നെ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നു. കിയർ അഡ്വാനി ഉള്ള സ്പേസിൽ ഈ ഫിലിമിൽ നന്നായിരുന്നു. ക്യൂട്ടായിരുന്നു, റൊമാൻറ്റിക് ആയിരുന്നു. ആൻഡ് ഇവരുടെ കെമിസ്ട്രിയും കാര്യങ്ങളൊക്കെ ഈ ഫിലിമിൽ അത്രയും നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. രാജാർജുനും ശിവ് പണ്ഡിറ്റും കിട്ടിയ സ്പേസിലും ആ സപ്പോർട്ടിംഗ് കാസ്റ്റിംഗ് നിലയിൽ നോക്കുമ്പോൾ മികച്ചൊരു പ്രകടനം ഈ ഫിലിമിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഫിലിമിൽ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞത് നിഖിൻ ഗിറായിരുന്നു. കാരണം അദ്ദേഹത്തിന് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത് മിക്ക ഫിലിംസിലും ഈ ഭയങ്കര സൈസുള്ളൊരു വില്ലൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഗൂൺ ടൈപ്പിലുള്ള സ്റ്റീരിയോ ടൈപ്പ് ക്യാരക്ടേഴ്സാണ് അദ്ദേഹത്തിന് കൂടുതലും കൊടുത്തിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ കണ്ട എല്ലാ ഫിലിംസിലും അദ്ദേഹത്തിനെ അങ്ങനെ തന്നെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നൊരു ഫിലിം എന്ന് പറയുമ്പോൾ ചെന്നൈ എക്സ്പ്രസ്സിലെ തങ്കവലിയാണ് അദ്ദേഹം ചെയ്തിൽ വെച്ചിട്ട് ഒരു പോപ്പുലർ ക്യാരക്ടർ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഒരു ടിപ്പിക്കൽ അല്ലെങ്കിൽ സ്റ്റീരിയോ ടൈപ്പ് ക്യാരക്ടേഴ്സാണ് അദ്ദേഹത്തിന് പൊതുവെ കൊടുക്കാറുള്ളത്. പക്ഷേ അതിൽ നിന്നൊക്കെ വല്ലാതെ മാറി നിൽക്കുന്ന അല്ലെങ്കിൽ ഭയങ്കര ഡിഫറൻസ് തോന്നിപ്പിക്കുന്ന ഒരു ക്യാരക്ടറിനെ അദ്ദേഹത്തിന് ഈ ഫിലിമിൽ കൊടുത്തപ്പോൾ എനിക്കത് വല്ലാത്തൊരു ഫീലിംഗ് ഉള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. കാരണം അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഫീൽഡ് തോന്നും. അങ്ങനത്തെ ഒരു പെർഫോമൻസാണ് അദ്ദേഹം ഈ ഫിലിമിൽ ചെയ്യുന്നത്. അപ്പോൾ അത്രയും കാലിബറുള്ള ഒരു നടനാണെന്ന് ഈ ഫിലിം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. നമ്പർ 3, സിനിമാറ്റോഗ്രഫി. ഗംഭീര വിഷ്വൽസ് ആണെന്ന് പറയേണ്ടി വരും. കാരണം തുടക്കത്തിൽ തന്നെ ഈ ഫിലിമിൻ്റെ സിനിമാറ്റോഗ്രഫി കണ്ടപ്പോൾ അതൊരു വണ്ടറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ആൻഡ് ത്രൂ ഔട്ട് ആ വണ്ടർ ഈ ഫിലിമിൽ കീപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. ആൻഡ് തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് പറയാൻ സുഖമാണെങ്കിലും പ്രാക്ടിക്കലി ഇപ്പം അത് പോസിബിൾ അല്ല. എന്നാൽ പോലും അറ്റ്ലീസ്റ്റ് ഒരു 55-inch ടി വിയിലെങ്കിലും ഈ ഫിലിം കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ശരിക്കും മോഹിച്ചു പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സിനിമാറ്റോഗ്രഫി അങ്ങനത്തെ ഒരു ഗംഭീര സംഭവമാണ്. അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടും അങ്ങനത്തെ ഒരു ഗംഭീര വർക്കാണ് ഈ ഫിലിമിൽ കമൽജീത് നേഗി സിനിമാറ്റോഗ്രഫിയുടെ കേസിൽ ചെയ്തിട്ടുള്ളത്. നമ്പർ 4, വിഷ്ണുവർദ്ധൻ്റെ ഡയറക്ഷൻ. ഞാൻ ഇദ്ദേഹത്തിൻ്റെ അധികം ഫിലിംസൊന്നും കണ്ടിട്ടില്ല. എന്നാൽ കണ്ടതിലിഷ്ടം ബില്ല, ആരംഭം, അറിന്തും അറിയാമലും എന്നീ ഫിലിംസൊക്കെയാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനത്തെ ഒരു ഫിലിം ഞാൻ തീരെ പ്രതീക്ഷിച്ചതല്ല. കാരണം ഷേർഷാ എന്ന് പറയുന്ന ഫിലിം അങ്ങനത്തെ ഒരു മാസ്റ്റർ പീസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഫിലിമാണ്. വല്ലാത്തൊരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് തന്ന ഒരു ഫിലിമാണ് ഷേർഷാ. സോ വിഷ്ണുവർദ്ധൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനത്തെ ഒരു ഫിലിം കണ്ടപ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണ് എനിക്ക് തന്നത്. സ്റ്റണ്ണിങ് ഡയറക്ഷൻ, ബ്രില്ലിയൻറ്റ് എക്സിക്യൂഷൻ, എല്ലാം ഗംഭീരം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഫിലിമാണ് ഷേർഷാ. അപ്പോൾ ഒളിവിൽ പോയിട്ട് ഒരു തിരിച്ചുവരവ് നടത്തുക എന്നൊക്കെ പറയില്ല. അങ്ങനത്തെ ഒരു ഗംഭീര കംബാക്കാണ് വിഷ്ണുവർദ്ധൻ ഷേർഷാ എന്ന ഫിലിമിലൂടെ നടത്തിയിട്ടുള്ളത്. നമ്പർ 5, ഈ ഫിലിമിലെ ആക്ഷനാണ്. ഓരോ വാർ സെഗ്മെൻറ്റും അത്രയും ത്രില്ല് തരുന്ന സെറ്റപ്പിലാണ് ഈ ഫിലിമിൽ ചെയ്തിട്ടുള്ളത്. ഒറ്റ സ്ട്രെച്ചിൽ അങ്ങനത്തെ രീതിയിൽ കാണാൻ പറ്റിയ അത്രയും പേസുള്ളൊരു ആക്ഷൻ കൊറിയോഗ്രഫിയാണ് ഈ ഫിലിമിൽ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഞാനിത് പറഞ്ഞാൽ പോലും ഫുൾഫിൽ ആവില്ല. കാരണം അത് കണ്ടറിയേണ്ട ഒരു എക്സ്പീരിയൻസാണ്. നമ്പർ 6, സോങ്സ് ആൻഡ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ. തനിഷ്ക് ബക്ഷി, ജാനി, ബി പ്രാക്ക് അങ്ങനെ തുടങ്ങിയിട്ട് വേറെ ആർട്ടിസ്റ്റുകളാണ് ഈ ഫിലിമിൽ സോങ്സൊക്കെ കമ്പോസ് ചെയ്തിട്ടുള്ളത്.
ആൻഡ് ഈ ഫിലിമിൻ്റെ ആൽബത്തിനെ കുറിച്ചിട്ട് പറയുമ്പോൾ അത് ഭയങ്കര ബ്യൂട്ടിയുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഈ ഫിലിമിലെ എല്ലാ സോങ്സും കേൾക്കാൻ അത്രയും ഫീലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആൻഡ് അതിൽ കൂടുതലും ഇഷ്ടമായത് രാത്താൻ ലംബിയാൻ എന്ന് പറയുന്ന സോങ്. ജുബിൻ ആ സോങ് അത്രയും നൈസായിട്ട് തന്നെ ഈ ഫിലിമിൽ പാടിയിട്ടുണ്ടായിരുന്നു. ജോൺ സ്റ്റുവാർട്ട് എഡോരി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇല്ലാണ്ട് ഈ ഫിലിം കംപ്ലീറ്റ് ആവില്ല. കാരണം ഫിലിം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര ഗൂസ് ബംസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വല്ലാത്തൊരു സംഭവമായിട്ട് അദ്ദേഹത്തിൻ്റെ വർക്കിനെ കുറിച്ചിട്ട് എനിക്ക് തോന്നിയിരുന്നു. ഓവറോൾ ഷെർഷാ എന്ന ഫിലിമിനെ കുറിച്ചിട്ട് പറയുമ്പോൾ ക്യാപ്റ്റൻ വിക്രം ബത്ര സാറിനുള്ളൊരു വലിയ ട്രിബ്യൂട്ട് തന്നെയാണ് ഈ ഫിലിം. മസ്റ്റ് വാച്ച് എന്ന് പറയാവുന്ന അങ്ങനത്തെ ഒരു ഫിലിം തന്നെയാണ് ഷെർഷാ. ആൻഡ് ഈ ഫിലിം കണ്ടു കഴിഞ്ഞപ്പോൾ സിദ്ദിനെ കുറിച്ചിട്ട് എനിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. കാരണം ആദ്യത്തെ കുറച്ച് പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം ബോളിവുഡിൽ നിന്ന് വല്ലാതെ വാനിഷ്ഡ് ആയ ഒരു രീതിയിലാണ് എനിക്ക് പിന്നെ കാണാൻ പറ്റിയത്. കാരണം നല്ലൊരു പെർഫോമൻസ് എന്ന് പറയാനോ അല്ലെങ്കിൽ നല്ലൊരു ഫിലിം എന്ന് പറയാൻ പിന്നീട് അങ്ങോട്ടൊന്നും കണ്ടില്ല. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വല്ലാത്തൊരു കംബാക്ക് ഒക്കെ നടത്തിയപ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം ഈ ഫിലിം തന്നു. അങ്ങനെയാണ് ഈ ഫിലിമിലെ സിദ്ദിൻ്റെ പെർഫോമൻസിനെ കുറിച്ചിട്ട് എനിക്ക് പറയാൻ തോന്നിയത്. ആൻഡ് ഇങ്ങനത്തെ ഒരു ഫിലിം ചെയ്തതിന് വിഷ്ണുവർദ്ധനും ടീമിനും ഒരുപാട് നന്ദിയുണ്ട്. ആൻഡ് ഇത് വല്ലാത്തൊരു ഫിലിം തന്നെയാണ്. കാരണം നിങ്ങളിത് തീർച്ചയായിട്ടും കാണണം. ഒരിക്കലും ഈ ഫിലിം മിസ് ചെയ്യരുത്. അങ്ങനത്തെ ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ് ഷെർഷാ. ആൻഡ് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് പിന്നെ ആക്റ്റീവ് ആയിട്ടുണ്ട്. അതിൽ ഷോർട്ട് റിവ്യൂസും സ്ട്രീമിംഗ് അപ്ഡേറ്റ്സും ഈ ചാനൽ പോലുള്ള റിവ്യൂസ് ഒക്കെ ഇടുന്നതാണ്. അപ്പോൾ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് ഫോളോ ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിനും മറ്റ് വീഡിയോസിനും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ നമുക്കുള്ളവർക്ക് ഷെയർ ചെയ്യാൻ. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ഗൈസ്.